സൂര്യ മാതാജി ഒന്ന് ഹാൻഡ് റൈസ് ചെയ്യാവോ മാതാജി? ഹരേ കൃഷ്ണ മാതാജി, ഇവിടെ ഹാൻഡ് റൈസിംഗ് ഓപ്ഷൻ കാണുന്നില്ല മാതാജി. ഓക്കെ ഓക്കെ, ഞാൻ മതി മതി മാതാജി. ഓക്കെ മാതാജി. ഓക്കെ, ഹരേ കൃഷ്ണ എല്ലാവർക്കും. നമ്മൾ ഇന്ന് എങ്ങനെ ക്വിസ് ചെയ്യാൻ പോകുന്ന നോക്കുന്നത്. ഇപ്പൊ മാതാജി ക്ലാസ് എടുത്തു, അപ്പൊ ഇനി ഓരോ ദിവസവും അതിന്റെ ക്വിസ് ചെയ്യണം. ഓരോ അധ്യായങ്ങൾ നമ്മൾ തീർക്കുന്നതിന്റെ ക്വിസ് ചെയ്യണം. അതുകൊണ്ട് എങ്ങനെ ക്വിസ് ചെയ്യാന്നുള്ളത് കാണിച്ചു തരാം. ഓക്കെ, ഇപ്പോ ഒരു വെബ്സൈറ്റ് പേജ് കാണുന്നുണ്ട്. ഇതാണ് നമ്മുടെ ഇസ്കോൺ ബാംഗ്ലൂരിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് പേജ്. ഇതിന്റെ ലിങ്ക് ഞാനിപ്പോ നമ്മുടെ ചാറ്റ് ബോക്സിലൂടെ പിന്നീട് ഇതിന്റെ മെസ്സേജ് ഗ്രൂപ്പിൽ ഇടുന്നതായിരിക്കും. അപ്പൊ അതിനനുസരിച്ചിട്ട് പിന്നീട് മെല്ലെ അതിൽ ഇൻസ്ട്രക്ഷൻസോടുകൂടി അതിൽ എങ്ങനെ ചെയ്യേണ്ടതെന്നുള്ളത് ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ഇട്ടിട്ടുണ്ട്. അങ്ങനെ നിങ്ങൾ പിന്നീട് ചെയ്യുകയാണെങ്കിലും ശരി, ഇപ്പൊ ചെയ്യാൻ പറ്റുന്നവർക്ക് ഇപ്പൊ ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ നോട്ട് ചെയ്ത് വെച്ചാൽ മതി. ഒരു പേപ്പറിലോ ബുക്കിലോ എന്തെങ്കിലും നോട്ട് ചെയ്ത് വെച്ചാൽ മതി. ആദ്യം എന്താ ചെയ്യേണ്ടത് എന്നുള്ളതൊക്കെ നോട്ട് ചെയ്ത് വെച്ചാൽ മതി. അതിനുശേഷം അതിനനുസരിച്ച് ചെയ്യാം. അപ്പൊ ആദ്യം നമ്മള് ആ ലിങ്കിൽ ഇപ്പൊ ഇങ്ങനെ പേജ് കാണും. ഇതാണ് നമ്മുടെ ഇസ്കോൺ ബാംഗ്ലൂരിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ്. അതിൽ കയറിയിട്ട് നമ്മൾ ഈ രജിസ്റ്റർ എന്നുള്ള ഓപ്ഷനാണ് ക്ലിക്ക് ചെയ്യേണ്ടത്. അപ്പൊ ആദ്യം നമ്മൾ ഈ രജിസ്റ്റർ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമ്മൾ മൊബൈലിലാണ് ഓപ്പൺ ചെയ്യുന്നതെങ്കിൽ ഈ അറ്റത്ത് ഒരു 3 ഡോട്ട്സ് ഉണ്ടാവും, വരകൾ ഉണ്ടാവും. ഡോട്ട് അല്ല, വരകൾ ഉണ്ടാവും. ആ വരകളിൽ നമ്മൾ ഇങ്ങനെ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഈ പറയുന്ന ഹോം, ഓൾ കോഴ്സസ്, രജിസ്റ്റർ ഇതെല്ലാം താഴേക്ക് ഇങ്ങനെ ഡ്രോപ്പ് ഔട്ട് ആവും. അപ്പൊ അവിടെ നിന്നാണ് നമ്മൾ രജിസ്റ്റർ എടുക്കുക. അപ്പൊ രജിസ്റ്റർ എന്നുള്ളത് ക്ലിക്ക് ചെയ്യുമ്പോൾ ആദ്യത്തെ സംഭവം രജിസ്റ്റർ എന്നാണ്. അപ്പോൾ ഓക്കെ, രജിസ്റ്റർ എന്നുള്ളത് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഇത് ഇന്ന് മാത്രമേ ഉള്ളൂ ഇങ്ങനെ രജിസ്ട്രേഷൻ ചെയ്യേണ്ട പണി. ഒരിക്കൽ നമ്മൾ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞു എന്ന് വെച്ചാൽ പിന്നീട് അങ്ങോട്ട് ഡെയിലി ക്വിസ് ചെയ്താൽ മതി അങ്ങോട്ട്. ഓക്കെ, അപ്പൊ അത് വലിയ ബുദ്ധിമുട്ടായി തോന്നില്ല. ഈ നെയിം എന്നുള്ള സ്ഥലത്ത് യൂസർ നെയിം എന്ന് കാണുന്ന അവിടെ നിങ്ങൾക്ക് നിങ്ങളുടെ പേരോ അല്ലെങ്കിൽ മെയിൽ ഐ ഡിയോ ഏതെങ്കിലും ഒരു 2 പേരിന്റെ കൂടെ 2 നമ്പറോ അങ്ങനെ എന്തെങ്കിലും അടിച്ചു കൊടുക്കുക. പിന്നെ അതിനുശേഷം ഈ ഫസ്റ്റ് നെയിം ലാസ്റ്റ് നെയിം എന്നുള്ള സ്ഥലത്ത് നിങ്ങളുടെ ഫുൾ നെയിം അടിച്ചു കൊടുക്കുക. ഓക്കെ, സർട്ടിഫിക്കറ്റിൽ നിങ്ങൾക്ക് എന്ത് പേരാണോ നിങ്ങൾ ഇടാൻ ഉദ്ദേശിക്കുന്നത്, സർട്ടിഫിക്കറ്റിൽ ഫുൾ ആയിട്ടുള്ള നെയിം വേണമെങ്കിൽ എങ്ങനത്തെ പേരാണോ വേണ്ടത്, എന്ത് പേരാണോ വേണ്ടത് അത് ഫുൾ നെയിം കൊടുക്കുക അവിടെ. പിന്നീട് ഈ കോണ്ടാക്ട് ഇൻഫോ പറയുന്ന സ്ഥലത്ത് നമ്മൾ വീണ്ടും മെയിൽ ഐ ഡി അടിച്ചു കൊടുത്തിട്ട് താഴെ കാണുന്ന ഈ പാസ്വേഡിന്റെ അവിടെ ഒരു പാസ്വേഡ് അടിച്ചു കൊടുക്കുക. നിങ്ങൾ ഇവിടെ മെയിൽ ഐ ഡിന്റെ പാസ്വേഡ് തന്നെ അടിക്കണമെന്നില്ല. നിങ്ങൾക്ക് ഓർത്തു വെക്കാൻ പാകത്തിന്, ഇപ്പൊ ഭഗവത്ഗീത ക്ലാസ് ആയതുകൊണ്ട് അതിന് ഓർത്തു വെക്കാൻ പാകത്തിന് എന്തെങ്കിലും ഒരു പാസ്വേഡ് അടിച്ചു കൊടുക്കുക. അതിൽ നമ്മൾ ക്യാപിറ്റൽ ലെറ്റർ, സ്മോൾ ലെറ്റർ, പിന്നെ സ്പെഷ്യൽ ക്യാരക്ടേഴ്സ് എന്ന് പറയുമ്പോൾ നമുക്ക് ഈ സ്റ്റാർ, ഹാഷ്ടാഗ്, പിന്നെ അങ്ങനത്തെ ഡാഷ് ഒക്കെ ഉണ്ടാവില്ല. അങ്ങനത്തെ എന്തെങ്കിലും ഒരു സിമ്പല് നമ്മൾ ചേർക്കണം, സ്പെഷ്യൽ ക്യാരക്ടർ, പിന്നെ നമ്പർ. അപ്പൊ ഇത് 4ഉം ഉൾക്കൊള്ളുന്ന രീതിയിൽ ഒരു പാസ്വേഡ് അടിച്ചു കൊടുത്തിട്ട് 2 പ്രാവശ്യം ആ പാസ്വേഡ് അടിച്ചു കൊടുക്കുക. ആ പാസ്വേഡ് അടിച്ചു കൊടുക്കുന്നത് നിങ്ങൾക്ക് ഓർമ്മ വേണം, എന്താ അടിച്ചു കൊടുക്കുന്നത് എന്നുള്ളത്. അതിനുശേഷം ഈ ഐ എം നോട്ട് എ റോബോട്ട് എന്നുള്ളതും കൂടെ ക്ലിക്ക് ചെയ്ത് വെച്ചിട്ട് ഈ താഴെയുള്ള 3 ടിക്ക് ബോക്സും ഡയലോഗ് ബോക്സും നമ്മളൊന്ന് ക്ലിക്ക് ചെയ്തിടുക. എന്നിട്ട് നമുക്ക് താഴെയുള്ള രജിസ്റ്റർ എന്നുള്ളത് കൂടെ ക്ലിക്ക് ചെയ്യാം. ഈ രജിസ്റ്റർ എന്നുള്ളത് കൂടെ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമ്മുടെ രജിസ്ട്രേഷൻ ഫോർ ക്വിസ് കഴിഞ്ഞു. ക്വിസിന് വേണ്ടി നമ്മൾ രജിസ്റ്റർ ചെയ്യുന്ന പരിപാടി തീർന്നു. ഓക്കെ, നമ്മൾ ആദ്യം രജിസ്റ്റർ ചെയ്ത് ക്ലാസ്സിന് വേണ്ടി രജിസ്റ്റർ ചെയ്താണ്. രജിസ്റ്റർ ചെയ്തു, ക്ലാസ്സിൽ വന്നു, ക്ലാസ് അറ്റൻഡ് ചെയ്തു. ഇപ്പൊ നമ്മൾ ക്വിസിന് വേണ്ടി രജിസ്ട്രേഷൻ ചെയ്യാൻ പോകുന്നത്. അത് ക്വിസിന് വേണ്ടി രജിസ്റ്റർ ചെയ്തതിന് ശേഷം നമ്മൾ ലോഗിൻ എന്നുള്ളത് കൊടുക്കുക. അപ്പൊ ആദ്യത്തെ സ്റ്റെപ്പ് രജിസ്ട്രേഷൻ ആണ്. രജിസ്ട്രേഷൻ കഴിഞ്ഞു അതിനുശേഷം ലോഗിൻ കൊടുക്കുക. ലോഗിൻ കൊടുക്കുമ്പോൾ നമുക്ക് പുതിയൊരു പേജ് ഓപ്പൺ ആവും. അവിടെ നമ്മൾ അവിടെ ഓർത്ത് വെച്ച് പാസ്വേഡും മെയിൽ ഐ ഡിയും അടിച്ചു കൊടുക്കുക. പാസ്വേഡും മെയിൽ ഐ ഡിയും അടിച്ചു കൊടുത്തിട്ട് ഈ റിമെമ്പർ മീ എന്നുള്ളത് കൂടി ടിക്ക് ചെയ്തിട്ട്, അപ്പൊ നമ്മൾ ഓരോ ദിവസവും ക്വിസ് ചെയ്യാൻ കയറുന്ന സമയത്ത് നമുക്ക് പാസ്വേഡ് വീണ്ടും വീണ്ടും അടിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. ഓട്ടോമാറ്റിക്കലി ഒരു 10-11 ദിവസമൊക്കെ ഓട്ടോമാറ്റിക്കലി കയറും. പിന്നെ ഒരു 11ാമത്തെ ദിവസം ആകുമ്പോൾ വീണ്ടും ഒന്ന് ലോഗിൻ ചെയ്താൽ മതി. അങ്ങനെയാണ് രജിസ്റ്ററും ലോഗിനും. ഓക്കെ, അതിനുശേഷം നമ്മൾ ഈ സെലക്ട് ക്വിസ് ചെയ്യണമല്ലോ.
ഇപ്പൊ ഈ ഓൾ കോഴ്സസിൽ പോവുക, ലെവൽ 1 എന്നുള്ള ക്വിസ് എടുക്കുക. അതിൽ നമ്മുടെ മലയാളം എവിടെയാണെന്ന് നോക്കുക. മലയാളം നമ്മൾ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഇങ്ങനെയായിരിക്കും പേജിൽ ഉണ്ടാവുക. നോട്ട് എൻറോൾഡ്, ടേക്ക് ദിസ് കോഴ്സ് എന്നുണ്ടാവും. അപ്പൊ നമ്മൾ ഈ ടേക്ക് ദിസ് കോഴ്സ് എന്നുള്ളത് ക്ലിക്ക് ചെയ്യണം. ഓക്കെ, അങ്ങനെ ക്ലിക്ക് ചെയ്ത് നമ്മൾ ഉള്ളിൽ കയറുന്ന സമയത്ത് നമുക്ക് നമ്മുടെ ക്വിസിന്റെ പേജിൽ ഇങ്ങനെ താഴെ 0% കംപ്ലീറ്റ് എന്ന് ഉണ്ടാവും. പിന്നെ ഈ എല്ലാ ചാപ്റ്ററും ഇങ്ങനെ ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ മാർക്ക് പോലെ ഒരു ഗ്രേ കളറിലേ ഉണ്ടാവുള്ളൂ. നമുക്കത് കംപ്ലീറ്റ് ആയിട്ട് കാണില്ല. ഓക്കെ, അപ്പൊ നമ്മൾ രണ്ടാമത്തെയാണ് എടുക്കുന്നതെങ്കിൽ നമുക്ക് അത് ക്വിസ് ചെയ്യാൻ പറ്റും. അപ്പൊ നമ്മൾ രണ്ടാമത്തെ അധ്യായം ഓൾറെഡി എടുത്ത് ചെയ്യാന്ന് വിചാരിച്ച് ചെയ്യാൻ പറ്റില്ല. പ്ലീസ് ഗോ ബാക്ക് ആൻഡ് കംപ്ലീറ്റ് ദ പ്രീവിയസ് ക്വിസ് എന്നുണ്ടാവും. ഇപ്പൊ നമ്മൾ ഒന്നാമത്തെ അധ്യായം കൂടി ചെയ്യണം. ഇപ്പൊ നമ്മൾ ഒന്നാമത്തെ അധ്യായം എടുത്ത് ചെയ്യുന്ന സമയത്ത് നമുക്ക് സ്റ്റാർട്ട് ക്വിസ് ഉണ്ടാവും. സ്റ്റാർട്ട് ക്വിസ് കൊടുക്കുക. ഞാൻ മലയാളം ഓപ്പൺ ചെയ്യണ്ടെന്ന് പറഞ്ഞിട്ടാണ് ബംഗാളി ഓപ്പൺ ചെയ്തിരിക്കുന്നത്. ചോദ്യം വായിക്കുക, ഏതാണോ ഉത്തരം നോക്കുക, അതിൽ ക്ലിക്ക് ഇടുക. ഇത്രയേ ഉള്ളൂ സംഭവം. അങ്ങനെ നമ്മൾ ഓരോ ക്വസ്റ്റ്യനും വായിക്കുക. ഇപ്പൊ കറക്റ്റ് ആണെങ്കിൽ അവിടെ കറക്റ്റ് എന്ന്, ഇൻകറക്റ്റ് ആണ് ഇൻകറക്റ്റ് എന്ന് നമുക്ക് അവിടെ താഴെ ഫീഡ്ബാക്ക് വരും. അതിനനുസരിച്ച് നമ്മൾ ഓരോ ക്വസ്റ്റ്യനും ചെയ്യാം. 10 ക്വസ്റ്റ്യൻ ഉണ്ടാവും. ഓരോ അധ്യായത്തിലും 10 ക്വസ്റ്റ്യൻ ഉണ്ടാവും. അത് അപ്പൊ 18 അധ്യായത്തില് ഓരോ ദിവസം 10 ചെയ്യേണ്ടി വരും. അങ്ങനെ നമ്മൾ 18 അധ്യായങ്ങളും കഴിഞ്ഞതിന് ശേഷം, ഓരോ ദിവസവും നമുക്ക് സർട്ടിഫിക്കറ്റ് കിട്ടില്ല. 18 അധ്യായവും കഴിഞ്ഞതിന് ശേഷം നമ്മൾ നോക്കുന്ന സമയത്ത് നമുക്ക് ഇങ്ങനെയാണ് നമ്മുടെ പേജ് കാണുക. ഇപ്പൊ എല്ലാം ഈ ഒരു യെല്ലോയിഷ് കളർ, ഓറഞ്ച് കളർ കാണുന്ന എന്തുകൊണ്ട് വെച്ചാൽ നമ്മൾ ആ ക്വിസ് ഒക്കെ ചെയ്ത് കഴിഞ്ഞതിന്റെ ഇതാണ്. ഓരോ ദിവസം നമ്മൾ ചെയ്യുമ്പോൾ ഇവിടെ 100% എന്നുള്ളതിന് ഇപ്പൊ 0% പോയി, 18%, 22%, അങ്ങനെ മാറി മാറി വരും. അതിനുശേഷം ഇവിടെ കംപ്ലീറ്റ് എന്ന് വന്നു എന്ന് വെച്ചാൽ നമ്മൾ 18 അധ്യായം ചെയ്ത് കഴിഞ്ഞു. അപ്പൊ ചെയ്ത് കഴിഞ്ഞ അധ്യായങ്ങൾക്ക് ചുറ്റും നമുക്ക് ഇങ്ങനെ ഒരു യെല്ലോ കളർ ടിക്ക് കാണും. യെല്ലോ കളർ സർക്കിളിനകത്ത് ഒരു വൈറ്റ് ടിക്ക് കാണും. അതാണ് നമ്മൾ ചെയ്ത് കഴിഞ്ഞു എന്നുള്ളത്. പിന്നെ ഓരോ അധ്യായത്തിലും നമ്മൾ ക്വിസ് ചെയ്ത് കഴിയുന്ന സമയത്ത് നമുക്ക് 80% മാർക്ക് ഉണ്ടാവണം. എങ്കിൽ മാത്രമേ നമുക്ക് അടുത്ത അധ്യായത്തിലോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെ 18 ദിവസവും നമ്മൾ 80% മാർക്ക് എടുത്തിട്ട് നമുക്ക് ഒരു പ്രാവശ്യം ചെയ്തിട്ട് കിട്ടിയില്ല അതിനെ വീണ്ടും വീണ്ടും ചെയ്യാം. ഇപ്പൊ നമ്മൾ ഒരിക്കൽ ചെയ്തു, നമുക്ക് 60% മാർക്കുള്ളൂ. പിന്നെയും റീസ്റ്റാർട്ട് ക്വിസ് കൊടുത്തിട്ട് ഒന്നാമത്തെ അധ്യായം തന്നെ വീണ്ടും ചെയ്യാം. അപ്പൊ അങ്ങനെ എത്ര പ്രാവശ്യം വേണമെങ്കിലും നിങ്ങൾക്ക് ഓരോ ക്വിസും ചെയ്യാം. പിന്നെ അതിനുശേഷം നമ്മൾ ആ ഡൗൺലോഡ് സർട്ടിഫിക്കറ്റ് എന്നുള്ള ഓപ്ഷൻ കൊടുക്കുമ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു സർട്ടിഫിക്കറ്റിന്റെ പേജ് ഓപ്പൺ ആവും. അതിൽ ഈ താഴെയുള്ള ആരോ മാർക്ക് ക്ലിക്ക് ആയാൽ നമ്മുടെ സർട്ടിഫിക്കറ്റ് നമ്മുടെ സിസ്റ്റത്തിൽ, ഇപ്പൊ മൊബൈലാണ് മൊബൈലില്, ലാപ്ടോപ്പിൽ ഡൗൺലോഡ് ആയി കിടക്കും. അങ്ങനെ ഡൗൺലോഡ് ആയി കിടക്കുമ്പോൾ നമുക്ക് അതെടുത്ത് പിന്നീട് സെക്കൻഡ് ലെവലിൽ ജോയിൻ ചെയ്യുന്നതിന് ഉപയോഗിക്കാം. അപ്പൊ ഇങ്ങനെയാണ് നമ്മൾ ക്വിസ് ചെയ്യുന്നത്. ഇതിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാൻ, പറഞ്ഞു തരാം. അല്ലാന്നുണ്ടെങ്കിൽ പിന്നെ മാതാജി ക്ലാസ് കണ്ടിന്യൂ ചെയ്തോട്ടെ. എന്തെങ്കിലും നമ്മൾ ഗ്രൂപ്പിൽ അയക്കുന്നതുകൊണ്ട് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ പോലും നിങ്ങൾക്ക് അവിടെ ഗ്രൂപ്പിൽ ചോദിക്കാം, സോൾവ് ചെയ്ത് തരും. ഹലോ മാം. ഹരി മാതാജി ഒന്നും കൂടി പറഞ്ഞല്ലോ, ഫസ്റ്റ് സ്റ്റാർട്ടിങ്ങിൽ എങ്ങനെയാണ് ആദ്യത്തത്? രജിസ്റ്റർ ചെയ്യാം, പിന്നെ അത് കഴിഞ്ഞ് ലോഗിൻ ചെയ്യണം. ലോഗിൻ ചെയ്തതിന് ശേഷം നമ്മൾ ഓൾ കോഴ്സസിൽ പോയിട്ട് ലെവൽ 1 കോഴ്സ് എടുക്കുക. പിന്നെ ലെവൽ 1 കോഴ്സ് എടുക്കുമ്പോൾ നമുക്ക് അതിൽ മലയാളം നോക്കിയിട്ട് പിന്നെ മലയാളം ക്വിസ് ചെയ്യാൻ തുടങ്ങുക തന്നെയാണ്. നിങ്ങൾക്ക് ചിലപ്പോൾ കേട്ടിരിക്കുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടാണല്ലോ എന്ന് തോന്നുകയാണെങ്കിൽ പോലും നിങ്ങൾ ചെയ്ത് നോക്കുമ്പോൾ നിങ്ങൾക്ക് എളുപ്പമായിരിക്കും. അഥവാ ചെയ്യാൻ പറ്റാത്തവർക്ക് വോളണ്ടിയേഴ്സ് ഉണ്ട്. മൺഭൂഷിത മാതാജിയുടെ അടുത്ത് പറഞ്ഞാൽ മതി. മാതാജി വോളണ്ടിയേഴ്സിനെ ഏൽപ്പിച്ചിട്ട് അവര് രജിസ്റ്റർ ചെയ്യാൻ, അത്രയും ബുദ്ധിമുട്ടുള്ളവർക്ക് രജിസ്റ്റർ ചെയ്യും. ഡീറ്റെയിൽസും പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ അതൊരു ബുദ്ധിമുട്ടുണ്ടാവില്ല. പിന്നെ ഇത് ലൈവ് സ്ട്രീമിംഗ് പോകുന്നുണ്ട് തോന്നുന്നു. ലൈവ് സ്ട്രീമിംഗ് പോകുന്നുണ്ട്. അപ്പൊ പിന്നെ നിങ്ങൾക്ക് വീണ്ടും ആ വീഡിയോ എടുത്ത് നോക്കുക, എന്തെങ്കിലും ചെയ്യാം. അതൊരു വിഷയം. ഇനി എന്തെങ്കിലും സംശയം ഉണ്ടോ? ഇല്ല എന്ന് വിചാരിക്കുന്നു അല്ലെ. മണിഭൂഷിത മാതാജി, ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. അഡ്മിൻസിന് ചെയ്യാനുള്ളതും കൂടി ഒന്ന് പറഞ്ഞോളൂ മാതാജി. അപ്പൊ അവർക്ക് ചെയ്തു കൊടുക്കുകയാണെങ്കിൽ അത് എളുപ്പമാവുമല്ലോ ഒന്ന്.
അഡ്മിൻസിന് എങ്ങനെ മാതാജി മനസ്സിലായില്ല? ഇത് ഇപ്പൊ ഇവർക്ക് ചെയ്തു കൊടുക്കാനായിട്ട് അഡ്മിൻസിനോട് പറയുകയാണെങ്കിൽ അവരെങ്ങനെയാണ് ചെയ്യേണ്ടതെന്നും കൂടിയിട്ട് ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഡ്മിൻസിന് പിന്നെ അത് ചെയ്തു കൊടുക്കാമല്ലോ, ആർക്കെങ്കിലും അറിയണില്ലെങ്കിൽ. അവരുടെ ഈ പറയുന്ന പോലെ നമ്മൾ വീണ്ടും അവരുടെ ഡീറ്റെയിൽസ് വാങ്ങിക്കുക. അപ്പൊ അവർക്ക് രജിസ്റ്റർ ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ അവരുടെ മെയിൽ ഐ ഡി വാങ്ങിക്കുക. പിന്നെ നമ്മളൊരു കോമൺ പാസ്വേഡ് വെക്കുക. ഇപ്പൊ BG എന്നുള്ളത് ക്യാപിറ്റൽ ലെറ്ററിൽ ഇട്ടിട്ട് ഗീത എന്നിട്ടിട്ട് @365 എന്നോ അങ്ങനെ എന്തെങ്കിലും ഒരു കോമൺ പാസ്വേഡ് വെക്കുക. അപ്പൊ അവരുടെ മെയിൽ ഐ ഡിയും നെയിമും ഫുൾ നെയിമും വാങ്ങിച്ചിട്ട് നമ്മൾ ഈ പറയുന്ന പോലെ രജിസ്റ്റർ ചെയ്യാനാണ്. ഈ മൈ അക്കൗണ്ടിൽ പോവുക. മൈ അക്കൗണ്ടിലല്ല, രജിസ്റ്റർ. ഇതിപ്പോ ഞാനിതിൽ അക്കൗണ്ടിൽ സൈൻ ഇൻ ചെയ്ത് ലോഗിൻ ചെയ്തുകൊണ്ടാണ് അങ്ങനെ വരുന്നത്. രജിസ്റ്റർ എന്നുള്ളതിൽ പോവുക. നമ്മൾ നമ്മുടെ ഡീറ്റെയിൽസ് അടിക്കുന്നതിന് പകരം അവരുടെ ഡീറ്റെയിൽസ് അടിക്കും. ഇപ്പൊ യൂസർ നെയിം ഒന്നും വേറെ അടിക്കണം എന്നില്ല. ഇപ്പൊ ഇത് ഞാൻ ഏതോ മാതാജിക്ക് ചെയ്തു കൊടുത്തത് തോന്നുന്നു, അസുമംഗല 498 എന്ന് പറഞ്ഞിട്ട് 428 എന്ന് പറഞ്ഞിട്ട്. അപ്പൊ അവരുടെ ഒരു മെയിൽ ഐ ഡി കൊടുക്കുക, ഫസ്റ്റ് നെയിം ലാസ്റ്റ് നെയിം കൊടുക്കുക, എന്നിട്ട് മെയിൽ ഐ ഡി വീണ്ടും കൊടുത്തിട്ട് ഒരു പാസ്വേഡ്, കോമൺ പാസ്വേഡ് വെക്കുക മാതാജി. നമ്മുടെ എല്ലാവർക്കും വോളണ്ടിയേഴ്സ് ചെയ്തു കൊടുക്കുന്ന എല്ലാവർക്കും ഒരു കോമൺ പാസ്വേഡ് ആയിട്ട്, ഫോർ എക്സാമ്പിൾ ഇപ്പോ BG എന്നിങ്ങനെ ക്യാപിറ്റൽ ഇട്ടിട്ട് പിന്നെ GITA @365 എന്നോ അങ്ങനെ എന്തെങ്കിലും. ഇപ്പൊ ഇങ്ങനെയൊക്കെ ഇടുന്ന സമയത്ത് ഇത് കോമൺ ആയിരിക്കും, എല്ലാവർക്കും ഓർമ്മയുണ്ടാവും. B ക്യാപിറ്റൽ G ക്യാപിറ്റൽ ഭഗവത്ഗീത എന്നുള്ളത്, ഇല്ലെങ്കിൽ B മാത്രം ഇട്ടാലും മതി. B ഗീത @365 എന്നിട്ടെന്ന് വെച്ച് ഇത് കോമൺ പാസ്വേഡ് ആണല്ലോ, അങ്ങനെ ചെയ്യുന്നതാണ്. മനസ്സിലായോ മാതാജി? ഓക്കെ മാതാജി. ഹരേ കൃഷ്ണ. ഓക്കെ. ഹരേ കൃഷ്ണ. ഡൗട്ട് ഇല്ല ആർക്കും? എന്തെങ്കിലും ചോദിക്കാനുണ്ടോ ആർക്കെങ്കിലും മാതാജിയുടെ അടുത്ത്? ഹരേ കൃഷ്ണ. ഇല്ലാന്ന് തോന്നുന്നു മാതാജി. ഇല്ല മാതാജി. ഓക്കെ. കൃഷ്ണ ഉണ്ടെങ്കിൽ ഇപ്പൊ ഗ്രൂപ്പിൽ മാതാജി ഇത് പോസ്റ്റ് ചെയ്യുന്നുണ്ടല്ലോ, അപ്പൊ പിന്നെ അവർ ആരെങ്കിലും മെസ്സേജ് അയക്കുമായിരിക്കും. ശരി മാതാജി. ഹരേ കൃഷ്ണ. താങ്ക് യു മാതാജി. പ്രണാമം. ഓക്കെ.